ചേടാ ഇത് വല്ലാത്ത ചതിയായിപ്പോയി. അപ്പൊ ഇന്ന് രാത്രി പട്ടിണി എന്ന് പറയാം. എന്താ സംഭവം എന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. സാധനങ്ങളൊക്കെ വാങ്ങി വന്ന് കവറൊക്കെ മടക്കി ഭദ്രമാക്കി പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ട്, കളയാൻ പറ്റില്ല. ഇനി നമുക്ക് ഇവനെ ഒന്ന് ശരിയാക്കി എടുക്കണം. ആളെ മനസ്സിലായില്ലേ? അവക്കേടോ തന്നെ. ഇന്ന് ഡിന്നറിനൊരു അവക്കേടോ ടോസ്റ്റ് ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ തനി മലയാളിയിലെ ഐഷ ചേച്ചിയുടെ ഒരു വൈറൽ റെസിപ്പിയാണ് കേട്ടോ, ഗുവാക്കമോളി. അങ്ങനെ തന്നെയല്ലേ പ്രൊനൗൺസ് ചെയ്യുക? അങ്ങനെ ഈ ഒരു ഐറ്റത്തിന് വേണ്ട വെജിറ്റബിൾസും സാധനങ്ങളും ഒക്കെ എടുത്ത് സെറ്റാക്കി വെച്ച് അവക്കേടോ അങ്ങോട്ട് കട്ട് ചെയ്തതും എന്റെ ചങ്ക് തകർന്നു പോയി ഗൈസ്. അപ്പോഴാണ് അശി അങ്ങോട്ട് വരുന്നത്. സംഭവം നേരെ കൈ കൊടുത്തിട്ട് ഞാൻ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ? കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ സാമാനം നമുക്ക് വേണ്ട മൂപ്പ് എത്തിയിട്ടില്ല മിസ്റ്റർ. അതായത് പഴുത്തിട്ടില്ല. ഇത് കുത്തിയിട്ടും പൊളിച്ചിട്ടും ഒന്നും ഇങ്ങോട്ട് കിട്ടുന്നില്ല. അവസാനം ഞാനത് അങ്ങനെ കെട്ടിപ്പൂട്ടി അവിടെ വെച്ചു. അങ്ങനെ ഇന്നത്തെ ഡിന്നറിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി. ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ അതിലൊരു സൂപ്പിന്റെ പാക്കറ്റ് ഉണ്ടോ. എന്നാ പിന്നെ സൂപ്പെങ്കിൽ സൂപ്പ് അതങ്ങോട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. വിശപ്പാണെങ്കിൽ എപ്പോഴോ വന്ന് അലമ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കാനുള്ള സമയവും ക്ഷമയും എനിക്കില്ലായിരുന്നു. ഒരു ചെമ്പ് വെള്ളവും വെച്ച് അതിലേക്ക് ഈ സംഭവം അങ്ങോട്ട് തട്ടി. ഇത് ഇങ്ങനൊന്നും അല്ലേ, ഇതിനൊരു മുഴുപ്പൊന്നും ഇല്ലല്ലോ. സംഭവം ഏതാണ്ടും ഇത് ഏറെക്കുറെ പാളിന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലൊന്നും ഒതുങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പച്ചവെള്ളം പോലത്തെ സാധനം കുടിച്ചിട്ട് വിശപ്പ് എവിടെ പോവാനാ? എന്തായാലും ഉണ്ടാക്കിയതല്ല, ഇനിയിപ്പോ ഇത് കുടിച്ചിട്ട് നോക്കാൻ ബാക്കി. ഇത് നോറിന്റെ ചിക്കൻ നൂഡിൽ സൂപ്പായിരുന്നു കേട്ടോ. ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത്ര വെള്ളം വേണ്ടായിരുന്നു എന്നാണ് എന്റെ സംശയം. എന്തായാലും നമുക്ക് വേറെ എന്തെങ്കിലും കഴിച്ചേ പറ്റൂ.